കപ്പ് സിറപ്പ് ഉപയോഗവുമായി ബന്ധപ്പെട്ട് ജാഗ്രത പുലർത്തുന്നതിനാണ് ഡ്രഗ്സ് കൺട്രോൾ പുതിയ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ചുമയ്ക്കുള്ള മരുന്ന് കുട്ടികൾക്ക് നൽകരുതെന്നാണ് പുതിയ നിർദ്ദേശം. എന്നാൽ അത് പാലിക്കപ്പെടുന്നുണ്ടോ ഇല്ലെന്ന് ഇനി കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും. ചേട്ടാ, കുട്ടികൾക്കുള്ള ചുമേന്റെ മരുന്ന് അതൊരു മാക്സ്ട്രാ, ഇത് ചുമേന്റെ തന്നെ അല്ലേ? എറണാകുളം ജില്ലയിലെ ഞങ്ങൾ കയറിയ ഭൂരിഭാഗം മെഡിക്കൽ ഷോപ്പിലും പുതിയ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമായിട്ടില്ല. ഇത് എന്റെ ഫോണിലുണ്ടായിരുന്ന കപ്പ് സിറപ്പിന്റെ ഈ ഒരു ഫോട്ടോ കാണിച്ചപ്പോൾ തന്നെ 3 വയസ്സ് പ്രായമുള്ള കുഞ്ഞിന് ചുമയ്ക്കുള്ള മരുന്ന് നൽകാമെന്ന് ഫാർമസി ഉടമ വ്യക്തമാക്കി. ബോട്ടിലിൽ അളവില്ലല്ലോ എന്ന് സംശയം ചോദിച്ചപ്പോൾ ഏകദേശം ഒരു അളവ് പറഞ്ഞു തരികയും ചെയ്തു. കുട്ടികൾക്കുള്ള മരുന്ന് ചുമയുടെ ആംബ്രോഡി, കുട്ടീൻ്റെ 3 വയസ്സുള്ള കുട്ടികളുടെ ചുമയ്ക്കുള്ളതാണ്. 3 വയസ്സ് ആണോ? ഒരു മിനിറ്റ്, ഞാൻ അന്നൊന്ന് നോക്കിക്കോട്ടെ. നിയന്ത്രണത്തോടെയുള്ള ഉപയോഗം വേണമെന്ന് കണ്ടെത്തിയിരിക്കുന്ന ക്ലോർഫിനറമിൻ, മാലിയേറ്റ് കണ്ടന്റുകൾ അടക്കമുള്ള മരുന്നുകളാണ് ഡോക്ടറുടെ കുറിപ്പടി പോലുമില്ലാതെ യഥേഷ്ടം ഫാർമസികൾ നൽകുന്നത്. മരുന്നുകൾ യഥേഷ്ടം ഉപയോഗിക്കാമെന്ന പൊതുജനങ്ങളുടെ ധാരണയെ തടയാൻ ഫാർമസികൾക്ക് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന ശിശുരോഗ വിദഗ്ധരടക്കം പറയുന്നതും അതുകൊണ്ടാണ്. നമ്മളെ ബ്രെയിനെ എഫക്ട് ചെയ്യുന്ന മരുന്നുകളും നമ്മുടെ ഓവർ ഡോസ് കൊടുക്കുന്ന മരുന്നുകളും നമ്മൾ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഇത്രയും വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പല മെഡിക്കൽ ഷോപ്പിലും കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് പരിചയം ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട, ആ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ എടുത്തു തരും. ഡോസ് എന്താണെന്ന് അറിയില്ല, അവർ 3-4 ദിവസം കൊടുത്ത് അത് നിർത്തിക്കളയും. ആ ബോഡി വെയിറ്റ് അല്ലെങ്കിൽ ഏജ് അനുസരിച്ചാണ് നമ്മൾ ഡ്രഗ് എഴുതുന്നത്. 3 വയസ്സുള്ള കുട്ടിക്ക് കൊടുക്കുന്ന ഡോസ് ആയിരിക്കില്ല ഒരു 10 വയസ്സുള്ള കുട്ടിക്ക്. അപ്പോൾ അവർക്ക് ഡോസ് വരെ അറിയില്ല, എത്ര കൊണ്ടുവന്ന് ഇവർക്കും അറിയില്ല, ഡോസും അവരും പറയില്ല. ഊഹക്കണക്കുകളാണ് മിക്ക മെഡിക്കൽ ഷോപ്പിൽ നിന്നും കഴിക്കുന്നത് സംബന്ധിച്ച് വാങ്ങുന്നവർക്ക് നൽകുന്നത്. ചുമക്കുള്ളത് തന്നെയല്ലേ? ഇതപ്പോ എത്രയിനകത്ത് അളവ് എഴുതിയിട്ടില്ല, എത്ര കൊടുക്കേണ്ട വരാ? 3 ml. 3.5 വയസ്സുള്ള കുട്ടിയാ. മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നത് പോലെ തന്നെ അത് ആളുകളിലേക്ക് എത്തിക്കുന്നതിലെ സുരക്ഷിതത്വം കൂടി പാലിക്കപ്പെടുന്നുണ്ട് എന്ന് സർക്കാർ ഉറപ്പാക്കേണ്ടതുണ്ട്. കപ്പ് സിറപ്പുകളെ കുറിച്ച് വന്ന വാർത്തകൾ ആശങ്കയുണ്ടാക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പുതിയ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷേ അത് പാലിക്കുന്ന കാര്യത്തിൽ കൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, മാതൃഭൂമി ന്യൂസ്.